സംഭവമാണ് ഇൻസ്പെക്ഷൻ ചേമ്പറുകൾ. നമ്മൾ നോക്കിയറിയാം, ഇതൊരു ഇൻസ്പെക്ഷൻ ചേമ്പറാണ്. നമ്മൾ സാധാരണ മാൻഹോൾ എന്നൊക്കെ പറയാറുണ്ട്. ഇത് ഒരു മൾട്ടി ഇൻലെറ്റ് ആയിട്ടുള്ളതാണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കാം. സാധാരണ നമുക്ക് 7 കോൺഫിഗറേഷനിൽ ഇപ്പോൾ 315 ഇതിപ്പോൾ ഒരു 315 mm ഡയൽ വരുന്ന ഒരു ചേമ്പറാണ്. ഇതിൻ്റെ താഴെ 250 mm ഡയൽ വരുന്ന ചേമ്പറുണ്ട്. ഇത് 250 mm ഡയൽ വരുന്ന ഒരു ചേമ്പറാണ്. സാധാരണ നമ്മൾ കേരളത്തിലെ വീടുകളിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഈ 315 mm ഡയൽ വരുന്നതാണ്. ഇത് തന്നെ 7 കോൺഫിഗറേഷനിൽ വരുന്നുണ്ട്. ഇപ്പോൾ സാധാരണ രീതിയിൽ പണ്ടൊക്കെ വന്നിരുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ സ്ട്രെയിറ്റ് ത്രൂ എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ 90 ഡിഗ്രി ടൈപ്പിൽ വരുന്ന ഒരെണ്ണം ഉണ്ടാവും. പിന്നെ 90 ഡിഗ്രി വിത്ത് 45 ഡിഗ്രി എന്ന് പറയുന്ന ടൈപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റ ഒരു സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്നതാണ് ഇത്. ഇതിപ്പോൾ നമുക്കൊരു ഗുണമെന്ന് വെച്ചാൽ ആവശ്യമുള്ളത് മാത്രം ഉപയോഗിച്ചിട്ട് ആവശ്യമില്ലാത്തത് നമുക്കിത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇതിന് ബ്ലാങ്കിങ് പ്ലഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇതാണ് ബ്ലാങ്കിങ് പ്ലഗ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഈ ഒരു ലൈനിൽ നമുക്ക് ഈ 2 ലൈൻ ഈ ലൈൻ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഈ പ്ലഗ് ഇതിട്ട് നമ്മൾ പറഞ്ഞ ലൂബ്രിക്കൻ്റ് വെച്ചിട്ട് ഇത് അടച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇനി പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ഈ ഒരു ലൈൻ ആവശ്യമുണ്ടെങ്കിൽ ഇത് ഊരിയെടുത്തിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാനും പറ്റും. അപ്പോൾ ഇൻസ്പെക്ഷൻ ചേമ്പറിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും സാധാരണ രീതിയിൽ ടീയോ ബെൻഡോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലൈനിൽ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് ക്ലീനിങ് ഒന്നും ഈസി ആയിരിക്കത്തില്ല. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഡ്രെയിനേജ് ലൈനിൽ കംപ്ലയിൻറ്റ് വരാതിരിക്കാനും ഏറ്റവും ബെസ്റ്റ് ഇതേപോലുള്ള ഇൻസ്പെക്ഷൻ ചേമ്പറുകൾ ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ക്ലീനിങ് ഈസി ആയിരിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. ഇതിൻ്റെ വലിയ സൈസും വരുന്നുണ്ട്. 450, 600 വരെ നമ്മൾ ഇൻസ്പെക്ഷൻ ചേമ്പർ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതേപോലെ തന്നെ 1000, 1200 മാൻഹോളും അവൈലബിളാണ്. മാൻഹോൾ അവിടെ ഉണ്ട്. ഇതിൻ്റെ ക്ലോസിംഗ് ലിഡ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ വരുമ്പോൾ വെച്ചാൽ ഒരു ബേസ് വരും, പിന്നെ ഒരു ഹൈറ്റ് റൈസർ വരും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഹൈറ്റ് റൈസർ വെച്ച് നമുക്ക് ഇതാണ് ഹൈറ്റ് കൂട്ടുന്ന സാധനം. ഇതിപ്പോൾ 315 ഇതേപോലെ ഒരു ഹൈറ്റ് റൈസറും കൂടെ ഉപയോഗിക്കാം. ഇനി ആവശ്യമില്ല, എത്ര ഹൈറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നതാണ് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു കവറും വരും. ഇതെന്ന് പറഞ്ഞാൽ വാഷർ ടൈപ്പ് വാഷറൊക്കെ ഉള്ള നമ്മൾ എയർ ലീക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാഷർ ഉപയോഗിക്കുന്നത്. എയർ ടൈറ്റ് ആയിട്ടുള്ള കവറുകളാണ് വരിക. ഇതെപ്പോൾ എല്ലാം മണ്ണിൻ്റെ അടിയിൽ പോയിക്കോളും. ഇതെല്ലാം മണ്ണിൻ്റെ അടിയിൽ പോയിക്കോളും. ഈ ടോപ്പ് മാത്രം മുകളിലുണ്ടാവുള്ളൂ. എന്നാൽ ലീക്കേജ് വരികയില്ല. ലീക്കേജ് ഇല്ല, വരില്ല. പിന്നെ ഈ ഡ്രെയിനേജ് രംഗത്ത് നേരിടുന്ന വേറൊരു പ്രശ്നമാണ് നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ വീടുകളൊക്കെ